ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മോംസ് കുക്കോസിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ബീറ്ററോ ഓവനൊന്നും നമ്മളിതിൽ യൂസ് ചെയ്യുന്നില്ല, അതുപോലെ തന്നെ മുട്ടയും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. എഗ്ലെസ് പ്ലം കേക്കാണ് നമ്മളിവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് സ്പൈസസ് ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാനൊരു ജാതിപത്രി എടുത്തിട്ടുണ്ട്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ഉണക്കിയതാണ് ഇത്. അപ്പോൾ ജിഞ്ചർ പൗഡർ ആണെങ്കിൽ നിങ്ങളൊരു 1/2 ടീസ്പൂൺ ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. 4 ചെറിയ പീസ് പട്ട, ജാതിക്കാക്കുരുവിൻ്റെ 1/2 പോർഷനാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ 10 ഏലക്കായ എടുത്തിട്ടുണ്ട്, 10 കരയാമ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പഞ്ചസാര ചേർത്തിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് ഈ സ്പൈസസ് ഒക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫൈനായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനിത് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇതിൽ നിന്നൊരു 3.5 ടീസ്പൂണേ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഞാൻ ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 2 ടൈപ്പ് മുന്തിരിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 1 കപ്പൊക്കെ ഇതുണ്ടാവും. ഇനി ഞാൻ ഇതിലേക്ക് ഓറഞ്ച് ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ഓറഞ്ച് ജ്യൂസാണ്. 250 ml മെഷറിംഗ് കപ്പിൽ 1 കപ്പ് ഓറഞ്ച് ജ്യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കൂടെ തന്നെ ഇതിലേക്ക് ഞാൻ ഒരു ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ലെമണിൻ്റെ തൊലി ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. വൈറ്റ് പോർഷൻ ഒട്ടും ഇതിലേക്ക് ആഡ് ആവരുത് കേട്ടോ. വൈറ്റ് പോർഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ കേക്കിനൊരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഞാനിത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കേക്ക് ഇൻസ്റ്റൻ്റായിട്ട് റെഡിയാക്കുന്നതുകൊണ്ട് തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ ഓറഞ്ച് ജ്യൂസിൽ ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ചെയ്യുന്നത് ഡ്രൈ ഫ്രൂട്ട്സിൽ ജ്യൂസൊക്കെ നന്നായിട്ട് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടാണ്. ഞാനപ്പോൾ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച മസാല 2 ടീസ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ഡേറ്റ്സിൻ്റെ പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഡേറ്റ്സ് ആണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു 6-7 ഡേറ്റ്സ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഡ്രൈ ഫ്രൂട്ട്സിൽ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെയും ലെമണിൻ്റെയും തൊലികൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കാരമൽ സിറപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കാരമൽ സിറപ്പ് റെഡിയാക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് പഞ്ചസാര ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരും കേട്ടോ. ഈ ടൈമിൽ ഞാൻ 1/2 കപ്പ് തിളച്ച വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാരമൽ സിറപ്പിൻ്റെ കളറായിരിക്കും കേട്ടോ നമ്മളുടെ കേക്കിന് കിട്ടുന്നത്. നന്നായിട്ട് പതഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്ത് കുറച്ച് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ട് ഉള്ളിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ പാൻ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കേക്ക് മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml മെഷറിംഗ് കപ്പിൽ 1 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര നന്നായിട്ട് പാലിൽ അലിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 1/2 കപ്പ് ബട്ടർ ഉരുക്കിയതാണ്, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു അരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് 2 ടീസ്പൂൺ കൊക്കോ പൗഡർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച മസാല 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ച മസാലയിൽ ഇത്രയും ബാക്കിയുണ്ട്. നമ്മൾ ഇതിലേക്ക് 3.5 ടീസ്പൂണാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇതോടെ ഇട്ടിട്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പാലിൻ്റെ മിക്സിലേക്ക് ഇത് അരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കട്ടയില്ലാതെ പതിയെ നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കാരമൽ സിറപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ കാരമൽ സിറപ്പ് ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇതോടെ നമുക്ക് ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് പതിയെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ കാരമൽ സിറപ്പ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഓറഞ്ച് ജ്യൂസ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കേക്കിൻ്റെ താഴെ ഭാഗത്ത് ഡ്രൈ ഫ്രൂട്ട്സ് അടിഞ്ഞുകൂടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് കുറേശ്ശെയായിട്ട് കേക്ക് ബാറ്ററിലേക്ക് ഇട്ടിട്ട് പതിയെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് നട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു 3/4 കപ്പോളം ഉണ്ട്. ആൽമണ്ടും കാഷ്യൂനട്ടുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതോടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഏകദേശം 2-3 നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലം കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്ക് പാനിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ബാറ്റർ ഒഴിച്ചിരിക്കുന്ന പാൻ ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് ടാപ്പ് ചെയ്യണ്ട കേട്ടോ. ചെറുതായിട്ട് ടാപ്പ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ച് സ്റ്റൗ ടോപ്പിൽ വെച്ചിരിക്കുന്ന പാനിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഈ പാനിന് മൂടിയിട്ട് നമുക്ക് ചൂടാക്കാൻ വെച്ചിരിക്കുന്ന പാനിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് ഒരു 4 മിനിറ്റ് നമ്മൾ തവ ചൂടാക്കാൻ വെച്ചത്. ഇനി ബാറ്റർ ഒഴിച്ചിരിക്കുന്ന പാൻ ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. ഫുള്ളായിട്ട് ലോയിലേക്ക് ഫ്ലെയിം ആക്കിയിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കേക്ക് ഇവിടെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 55 മിനിറ്റ് ആയപ്പോഴേക്കും ഇതിൻ്റെ മുകളിലായിട്ട് കാഷ്യൂനട്ട് ഒരു 3-4 കാഷ്യൂനട്ട് ഞാൻ ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കേക്ക് ബേക്കാവാനായിട്ട് വേണ്ടി വന്ന ടൈം 1 ഹവറാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു സ്ക്യൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ടോ ഇതാ കേക്ക് ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ മാവൊക്കെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടെ നിങ്ങൾക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം കാണിച്ചു തരാം. കേക്കിൻ്റെ ചൂട് നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ബട്ടർ പേപ്പറിൽ നിന്നൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ കേക്ക് നമ്മൾ 4-5 ദിവസം കഴിഞ്ഞതിന് ശേഷം കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതിപ്പോൾ ഒരു ബട്ടർ പേപ്പർ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചാൽ മതി. ഒരു ഏകദേശം ഒരു 3-4 ആഴ്ചയ്ക്ക് ഇത് കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു കേക്കാണിത്. അപ്പോൾ ഈ കേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓവൻ യൂസ് ചെയ്തിട്ടില്ല, സ്റ്റൗ ടോപ്പിലാണ് നമ്മളിത് ബേക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് എഗ്ഗ് യൂസ് ചെയ്തിട്ടില്ല, ബീറ്റർ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്നൊരു കേക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്.
എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻസ് ഒക്കെ അറിയിക്കുക. ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്തുകൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ബൈ, താങ്ക് യു.